എല്ലാ രണ്ടാം വർഷ PG വിദ്യാർത്ഥികൾക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. യൂണിറ്റ് 3-ലെ ആദ്യ ഭാഗമാണ് നിങ്ങൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഇൻട്രൊഡക്ഷൻ ടു ബിൽഡിംഗ് കമ്പോണൻസ് എന്നുള്ളതാണ് ഇന്നത്തെ പഠന വിഷയം. എല്ലാവരും ക്ലാസ് അവസാനം വരെ കാണുക. ക്ലാസ് അവസാനം തന്നിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്ത് നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ, substructure and superstructure, main components and their function, stages of building construction, building drawing, plumbing layout, activities എന്നീ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ. കൂടുതൽ പ്ലംബിംഗ് വർക്കുകളും ചെയ്യേണ്ടി വരുന്നത് ഒരു കെട്ടിടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് ഒരു കെട്ടിടത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ കമ്പോണൻറ്റുകൾ, അതിൻ്റെ ഫങ്ഷൻ, സ്ഥാനം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഒരു ശരിയായ അറിവ് പ്ലംബർക്കുണ്ടായിരിക്കണം. കാരണം പൈപ്പുകൾ ഇടുന്ന സമയത്തും സാനിറ്ററി ഫിക്സ്ചേഴ്സ് ഘടിപ്പിക്കുന്ന സമയത്തും ബിൽഡിങ്ങിൻ്റെ സ്റ്റെബിലിറ്റിയെ അത് യാതൊരു തരത്തിലും ബാധിക്കാൻ പാടില്ല. ആദ്യമായി ബിൽഡിങ്ങിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുക എന്ന് നോക്കാം. ബിൽഡിംഗ് ഈസ് എൻ എൻക്ലോസ്ഡ് സ്ട്രക്ചർ ഓഫ് പെർമനൻറ്റ് നേച്ചർ വിച്ച് പ്രൊവൈഡ് ഷെൽട്ടർ. ഷെൽട്ടർ നൽകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു എൻക്ലോസ്ഡ് സ്ട്രക്ചറാണ് ബിൽഡിംഗ്. ബിൽഡിങ്ങുകളെ അവയുടെ ഉപയോഗമനുസരിച്ച് NBC അഥവാ നാഷണൽ ബിൽഡിംഗ് കോഡ് 9 ഗ്രൂപ്പുകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഉദാഹരണമായി നാം താമസിക്കുന്ന വീടുകൾ ഉൾപ്പെടുന്നത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് എന്ന ഗ്രൂപ്പിലാണ്. നമ്മൾ പഠിക്കുന്ന സ്കൂൾ, കോളേജ് മുതലായ കെട്ടിടങ്ങൾ എഡ്യൂക്കേഷണൽ ബിൽഡിംഗ് എന്ന വിഭാഗത്തിലാണ് വരുന്നത്. A building has two parts. They are substructure, superstructure. ചിത്രത്തിൽ കാണാം, സബ്സ്ട്രക്ചറും സൂപ്പർസ്ട്രക്ചറും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് സബ്സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. സബ്സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് പാർട്ട് ഓഫ് ബിൽഡിംഗ് ലൈയിങ് ബിലോ ഗ്രൗണ്ട് ലെവൽ. ഗ്രൗണ്ട് ലെവലിന് താഴെ വരുന്ന കെട്ടിട ഭാഗങ്ങൾക്കാണ് സബ്സ്ട്രക്ചർ എന്ന് പറയുക. ഗ്രൗണ്ട് ലെവൽ എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ നിരപ്പ്. മണ്ണിൻ്റെ നിരപ്പിന് താഴെയായി കൊടുക്കുന്ന ഫൗണ്ടേഷൻ, PCC അഥവാ പ്ലെയിൻ സിമൻറ്റ് കോൺക്രീറ്റ് എന്നീ കെട്ടിട ഭാഗങ്ങളെ ചേർത്താണ് സബ്സ്ട്രക്ചർ എന്ന പേരിൽ പറയുന്നത്. രണ്ടാമത്തെ പാർട്ടാണ് സൂപ്പർ സ്ട്രക്ചർ. ഇറ്റ് ഈസ് പാർട്ട് ഓഫ് ദ ബിൽഡിംഗ് ദാറ്റ് ലൈസ് എബവ് ദ ഗ്രൗണ്ട് ലെവൽ. ഗ്രൗണ്ട് ലെവലിന് മുകളിൽ വരുന്ന ബിൽഡിംഗ് പാർട്സിനെയാണ് സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുക. ഉദാഹരണമായി വാൾ, റൂഫ്, ലിൻഡൽ തുടങ്ങിയവ. മെയിൻ ബിൽഡിംഗ് കമ്പോണൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫൗണ്ടേഷൻ, പ്ലിന്ത്, DPC, ഫ്ലോർസ്, വാൾസ്, ലിൻഡൽസ്, സൺഷെയ്ഡ്, ബീംസ് ആൻഡ് കോളംസ്, ഡോർസ്, വിൻഡോസ്, വെന്റിലേറ്റേഴ്സ്, സ്റ്റെയർ, റൂഫ്, പാരപ്പറ്റ് എന്നിവയാണ് ഒരു കെട്ടിടത്തിൻ്റെ പ്രധാന കമ്പോണൻസ്. ഇവയോരോന്നും എന്താണെന്നും അതിൻ്റെ ഫങ്ഷൻ എന്താണെന്നും നമുക്ക് അടുത്തതായി കാണാം. ആദ്യമായി ഫൗണ്ടേഷൻ എന്താണെന്ന് നോക്കാം. ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് ദ ബിൽഡിംഗ് വിച്ച് ലൈസ് ബിലോ ദ ഗ്രൗണ്ട് ലെവൽ. ഗ്രൗണ്ട് ലെവലിന് താഴെയുള്ള ഒരു പ്രധാന കെട്ടിട ഭാഗമാണ് ഫൗണ്ടേഷൻ. ആഴമനുസരിച്ച് ഫൗണ്ടേഷനുകളെ ഷാലോ ഫൗണ്ടേഷൻ, ഡീപ്പ് ഫൗണ്ടേഷൻ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഒരു ഫൗണ്ടേഷൻ്റെ പ്രധാന ഫങ്ഷൻ ഇറ്റ് ട്രാൻസ്ഫേഴ്സ് ദി ലോഡ് ഓഫ് ദ ബിൽഡിംഗ് ടു ദ സബ്സോയിൽ. ബിൽഡിങ്ങിൻ്റെ ഭാരത്തെ സുരക്ഷിതമായി മണ്ണിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ് ഫൗണ്ടേഷൻ്റെ ധർമ്മം. കെട്ടിടത്തിൻ്റെ ഭാരം, മണ്ണിൻ്റെ സ്വഭാവം എന്നിവയെ ആശ്രയിച്ചാണ് ഫൗണ്ടേഷനുകൾ ഡിസൈൻ ചെയ്യുന്നത്. ചിത്രത്തിൽ ഒരു ഫൗണ്ടേഷൻ നിർമ്മാണത്തിന് വേണ്ടി മണ്ണുകൾ നീക്കം ചെയ്തിരിക്കുന്നതായി കാണാം. ഇത്തരത്തിൽ ഫൗണ്ടേഷൻ ഒരുക്കുന്നതിന് വേണ്ടി മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തനത്തിനാണ് എർത്ത് വർക്ക് എക്സ്കവേഷൻ എന്ന് പറയുക. അടുത്തതായി പ്ലിന്ത് എന്താണെന്ന് നോക്കാം. ഇറ്റ് ഈസ് ദ പാർട്ട് ഓഫ് ബിൽഡിംഗ് ബിറ്റ്വീൻ ഗ്രൗണ്ട് ലെവൽ ആൻഡ് ദി ഗ്രൗണ്ട് ഫ്ലോർ ലെവൽ. ഗ്രൗണ്ട് ലെവലിലും ഗ്രൗണ്ട് ഫ്ലോർ ലെവലിലും ഇടയിൽ വരുന്ന കെട്ടിട ഭാഗത്തിനാണ് പ്ലിന്ത് അല്ലെങ്കിൽ ബേസ്മെൻറ്റ് എന്ന് പറയുക. Usually plinth is constructed using stones like rubble or laterite. സാധാരണ വീടുകളുടെ പ്ലിന്ത് നിർമ്മിക്കുന്നത് റബ്ബിൾ അല്ലെങ്കിൽ ലാറ്ററൈറ്റ് ഉപയോഗിച്ചാണ്.
Plinth distributes the load from above evenly to the foundation. മുകളിൽ നിന്നുള്ള ഭാരത്തെ ഫൗണ്ടേഷനിലേക്ക് യൂണിഫോമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്ലിന്തിൻ്റെ ധർമ്മം. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ പ്ലിന്ത് നിർമ്മിച്ചതിന് ശേഷം അതിനുള്ളിലുള്ള സ്പേസ് സോയിൽ വച്ച് ഫില്ല് ചെയ്യുന്നു. നെക്സ്റ്റ് ഈസ് DPC അല്ലെങ്കിൽ ഡാം പ്രൂഫ് കോഴ്സ്. DPC ഈസ് യൂഷ്വലി മെയ്ഡ് ഓഫ് സിമെൻറ്റ് കോൺക്രീറ്റ് ഓവർ പ്ലിന്ത്. It prevents the capillary rise of water from soil to the wall. DPC എന്ന് പറയുന്നത് മണ്ണിൽ നിന്നുള്ള നനവ് ചുമരിലേക്ക് കാപ്പിലറി ആക്ഷൻ വഴി പടരാതിരിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ഒരു ബാരിയറാണ്. നെക്സ്റ്റ് ഈസ് ഫ്ലോർ. ഒരു ബിൽഡിങ്ങിനെ വിവിധ നിലകളാക്കി തിരിക്കുന്ന ഹൊറിസോണ്ടലായിട്ടുള്ള റിജിഡ് സ്ട്രക്ചറിലാണ് ഫ്ലോർ എന്ന് പറയുക. അതല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ബോട്ടം സർഫസാണ് ഫ്ലോർ എന്നും പറയാം. ഗ്രൗണ്ട് ഫ്ലോർ ലെവലിൽ നമ്മൾ നേരത്തെ ബേസ്മെൻറ്റ് ഫില്ല് ചെയ്ത സോയിലിന് മുകളിലായി 15 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നു. ഈ ഫ്ലോർ കോൺക്രീറ്റിന് മുകളിലായാണ് നമ്മൾ പുറമേ കാണുന്ന രീതിയിലുള്ള ടൈൽ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് മുതലായ ഫ്ലോറിംഗ് നൽകുന്നത്. അടുത്ത ഒരു പ്രധാന കെട്ടിടഭാഗമാണ് വോൾ. വോൾ ഈസ് എ വെർട്ടിക്കൽ പാർട്ട് വിച്ച് ഡിവൈഡ് ദ ബിൽഡിംഗ് സ്പേസ് ഇൻ ടു വേരിയസ് റൂം. ഒരു ബിൽഡിംഗ് സ്പേസിനെ വിവിധ റൂമുകളാക്കി തിരിക്കുന്ന വെർട്ടിക്കൽ പാർട്ടിനാണ് വോൾ എന്ന് പറയുക. അവയുടെ ഫങ്ഷൻ അനുസരിച്ച് 2 തരത്തിലുണ്ട്: ലോഡ് ബെയറിംഗ് വോളും നോൺ ലോഡ് ബെയറിംഗ് വോളും. സാധാരണ വീടുകളുടെ ചുമരുകളെല്ലാം ലോഡ് ബെയറിംഗ് വിഭാഗത്തിൽ വരുന്നവയാണ്. അതായത് ഇത്തരം ചുമരുകൾക്ക് അവയുടെ സെൽഫ് വെയ്റ്റ് കൂടാതെ മുകളിൽ നിന്നുള്ള ഭാരവും താഴേക്ക് കൈമാറ്റം ചെയ്ത് കൊടുക്കണം. നോൺ ലോഡ് ബെയറിംഗ് വോൾസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ബീം, കോളം എന്നിവ ചേർന്നുള്ള ഒരു ഫ്രെയിംവർക്കിലൂടെയാണ് കെട്ടിടത്തിൻ്റെ ഭാരം ഫൗണ്ടേഷനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ നോൺ ലോഡ് ബെയറിംഗ് വോൾസിൻ്റെ കാര്യത്തിൽ അവയ്ക്ക് അവയുടെ സെൽഫ് വെയ്റ്റ് മാത്രം ക്യാരി ചെയ്താൽ മതിയാകും. മൾട്ടി സ്റ്റോറി ബിൽഡിങ്സിന് എല്ലാം നോൺ ലോഡ് ബെയറിംഗ് വോൾസാണ് നൽകാറുള്ളത്. ചുമരുകൾ നിർമ്മിക്കുന്നതിന് ബ്രിക്ക് അല്ലെങ്കിൽ സ്റ്റോൺ ഉപയോഗിക്കുന്നു. ബ്രിക്ക് വെച്ച് നിർമ്മിക്കുന്ന ചുമരുകൾക്ക് ബ്രിക്ക് മേസൺറി വോൾസ് എന്നും സ്റ്റോൺ ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയ്ക്ക് സ്റ്റോൺ മേസൺറി വോൾസ് എന്നുമാണ് പറയുക. 1ാം വർഷത്തെ ക്ലാസ്സിൽ മേസൺറി ടൂളുകളെ നമ്മൾ പരിചയപ്പെട്ടത് എല്ലാവരും ഓർക്കുന്നുണ്ടാകുമല്ലോ. ഇത്തരത്തിൽ മേസൺറി കൺസ്ട്രക്റ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ടൂളുകളാണ് മേസൺറി ടൂളുകൾ. ലിൻഡൽ. ഡോർ, വിൻഡോ മുതലായ ഓപ്പണിങ്ങുകളുടെ മുകളിലായി കൊടുക്കുന്ന ഹൊറിസോണ്ടൽ ബീമിനാണ് ലിൻഡൽ എന്ന് പറയുക. ഇത് സാധാരണയായി റീഇൻഫോഴ്സ്ഡ് സിമൻറ്റ് കോൺക്രീറ്റ് അല്ലെങ്കിൽ RCC ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. ഡോർ, വിൻഡോ മുതലായ ഓപ്പണിങ്ങുകൾക്ക് മുകളിൽ വരുന്ന മേസൺറിയുടെ ഭാരം ക്യാരി ചെയ്യുക എന്നുള്ളതാണ് ലിൻഡലിൻ്റെ ധർമ്മം. സൺഷെയ്ഡ്. ഇറ്റ് ഈസ് എൻ എക്സ്റ്റേണൽ പ്രൊജക്ഷൻ യൂഷ്വലി മെയ്ഡ് ഓഫ് RCC പ്രൊവൈഡഡ് എലോങ് വിത്ത് ലിൻഡൽ. ഒരു ലിൻഡലിനൊപ്പം പുറമേക്ക് നൽകുന്ന പ്രൊജക്ഷനെയാണ് സൺഷെയ്ഡ് എന്ന് പറയുക. ഇത് സാധാരണയായി RCC ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. It reduces the glare of direct sunlight and prevent rainwater ingress through windows. ജനലിലൂടെ ഡയറക്റ്റായിട്ട് വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ ഗ്ലെയർ കുറയ്ക്കുന്നതിനും മഴത്തുള്ളികൾ അകത്തേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിനുമാണ് സൺഷെയ്ഡ് നൽകുന്നത്. ഈ ചിത്രത്തിൽ ഒരു സൺഷെയ്ഡിൻ്റെ സ്ഥാനം നിങ്ങൾക്ക് കാണാം. അതുപോലെ ഒരു RCC ലിൻഡലിൻ്റെയും സൺഷെയ്ഡിൻ്റെയും റീഇൻഫോഴ്സ്മെൻറ്റുകളുടെ അഥവാ സ്റ്റീൽ കമ്പികളുടെ സ്ഥാനം കാണിക്കുന്ന ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് ഡീറ്റെയിലിംഗ് ഡയഗ്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു വാളിലൂടെ സെക്ഷൻ എടുക്കുമ്പോൾ ആണ് ഇത്തരത്തിലൊരു ഡ്രോയിങ് നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുക. ഈ ചിത്രത്തിൽ ലിൻഡലും സൺഷെയ്ഡും നോക്കി മനസ്സിലാക്കുക. ബീംസ് ആൻഡ് കോളംസ്. നമ്മൾ നേരത്തെ പറഞ്ഞ നോൺ ലോഡ് ബെയറിംഗ് വോൾസിൻ്റെ കാര്യത്തിൽ പ്രധാന ലോഡ് ക്യാരിയിങ് മെമ്പറുകളായി ആക്ട് ചെയ്യുന്നത് ബീമും കോളവുമാണ്. ഹൊറിസോണ്ടലായി കൊടുക്കുന്ന മെമ്പറിനാണ് ബീം എന്ന് പറയുക. വെർട്ടിക്കൽ മെമ്പറിനാണ് കോളം എന്ന് പറയുക. ഇത്തരത്തിൽ ബീമും കോളവും ചേർന്നുണ്ടാകുന്ന ആ ഫ്രെയിംവർക്കിലൂടെയാണ് കെട്ടിടത്തിൻ്റെ ഭാരം മണ്ണിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ബീമും കോളവും സാധാരണയായി
RCC ഉപയോഗിച്ചാണ് നിർമ്മിക്കാറുള്ളത്. ഡോർസ്, വിൻഡോസ് ആൻഡ് വെന്റിലേറ്റേഴ്സ്. ഡോർസ് പ്രൊവൈഡ് ആക്സസ് ടു ദ ബിൽഡിംഗ്. ഒരു ബിൽഡിങ്ങിനകത്തേക്കും പുറത്തേക്കുമുള്ള ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഡോർസ് ആണ്. വിൻഡോസ് പ്രൊവൈഡ് ലൈറ്റ്, വിഷൻ ആൻഡ് എയർ സർക്കുലേഷൻ. റൂമിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചം, പുറമേക്കുള്ള വിഷൻ, വായുസഞ്ചാരം എന്നിവ വിൻഡോസ് ഉറപ്പാക്കുന്നു. വെന്റിലേറ്റേഴ്സ് പ്രൊവൈഡ് പ്രോപ്പർ വെന്റിലേഷൻ. ശരിയായ രീതിയിലുള്ള വെന്റിലേഷൻ സാധ്യമാക്കുന്നതിന് വെന്റിലേറ്റേഴ്സ് ഉപയോഗിക്കുന്നു. നെക്സ്റ്റ് ഈസ് സ്റ്റെയർ. ഇറ്റ് ഈസ് എ സീരീസ് ഓഫ് സ്റ്റെപ്സ് വിച്ച് പ്രൊവൈഡ് ആക്സസ് ടു ദ ടോപ്പ് ഫ്ലോർ. മുകൾ നിലകളിലേക്ക് ആക്സസ് നൽകുന്ന ഒരു കൂട്ടം സ്റ്റെപ്പുകളെയാണ് സ്റ്റെയർ എന്ന് പറയുക. സാധാരണയായി ഇവ RCC, സ്റ്റീൽ, ടിമ്പർ എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. നെക്സ്റ്റ് ഈസ് റൂഫ്. ഒരു ബിൽഡിങ്ങിനെ മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിച്ച് നിർത്തുന്ന ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഭാഗത്തിനാണ് റൂഫ് എന്ന് പറയുക. ഇത് സാധാരണയായി RCC ഉപയോഗിച്ചാണ് നിർമ്മിക്കാറുള്ളത്. പ്രധാനമായും ഷേപ്പ് അനുസരിച്ച് 2 തരത്തിലാണ് റൂഫുകൾ ഉള്ളത്. ചരിഞ്ഞ മേൽക്കൂരകൾക്ക് സ്ലോപ്പ്ഡ് റൂഫ് എന്നും ഹൊറിസോണ്ടലായിട്ടുള്ള മേൽക്കൂരകൾക്ക് ഫ്ലാറ്റ് റൂഫ് എന്നും പറയും. അവസാനത്തെ ഒരു പ്രധാന ഭാഗമാണ് പാരപ്പറ്റ്. ഇറ്റ് ഈസ് എ ഷോർട്ട് വാൾ പ്രൊവൈഡഡ് അറ്റ് ദി എഡ്ജ് ഓഫ് എ ഫ്ലാറ്റ് റൂഫ്. ഇറ്റ് പ്രൊട്ടക്ട്സ് എ ടെറസ് യൂസേഴ്സ് ഫ്രം ഫാളിംഗ്. ടെറസ് ഉപയോഗിക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി ഫ്ലാറ്റ് റൂഫിൻ്റെ എഡ്ജിൽ നൽകുന്ന ചെറിയ വാളിനാണ് പാരപ്പറ്റ് എന്ന് പറയുക. നിങ്ങളിപ്പോൾ പഠിച്ച എല്ലാ മെയിൻ ബിൽഡിംഗ് കമ്പോണൻസും അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നോക്കി പ്രധാന ബിൽഡിംഗ് കമ്പോണൻറ്റുകളായ ഫൗണ്ടേഷൻ, പ്ലിന്ത്, വാൾ, ഡോർസ് ആൻഡ് വിൻഡോസ്, ലിൻറ്റൽ, റൂഫ് എന്നിവയുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കി വയ്ക്കുക. അടുത്തതായി ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ വിവിധ സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബിൽഡിങ്ങിൻ്റെ വ്യക്തമായ ഡ്രോയിങ് ആ പ്രദേശത്തെ ബിൽഡിംഗ് റൂളുകൾക്ക് അനുസൃതമായി വരച്ച് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും അപ്രൂവൽ വാങ്ങിക്കുന്നു. പിന്നീട് ഈ ഡ്രോയിങ് നമ്മുടെ പ്ലോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രവർത്തനമാണ് സെറ്റിംഗ് ഔട്ട്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വിവിധ സ്റ്റേജസിലൂടെ പൂർത്തീകരിച്ച് സർവീസ് വർക്കുകളായ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിഫിക്കേഷൻ നടത്തുന്നു. ബിൽഡിംഗ് ഫിനിഷസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന വർക്കുകളാണ് പ്ലാസ്റ്ററിംഗ്, വൈറ്റ് വാഷിംഗ്, പെയിൻറ്റിംഗ്, പോയിൻറ്റിംഗ് എന്നിവ. അടുത്തത് വെർട്ടിക്കൽ സെക്ഷൻ ഓഫ് എ വാൾ. വാളിലൂടെ ഒരു വെർട്ടിക്കൽ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വിസിബിൾ ആകുന്ന എല്ലാ ബിൽഡിംഗ് കമ്പോണൻറ്റുകളെയും ഈ ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ഈ ചിത്രം എല്ലാവരും വൃത്തിയായ ഒരു A4 ഷീറ്റിൽ വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തി നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഫയലിൽ വയ്ക്കുക. പരീക്ഷയ്ക്ക് ഈ ചിത്രം വരയ്ക്കാൻ ചോദിക്കാറുള്ളതാണ്. ഒരു ബിൽഡിങ്ങിനെ പേപ്പറിലേക്ക് റെപ്രസെൻ്റ് ചെയ്യുന്നതിനാണ് ബിൽഡിംഗ് ഡ്രോയിങ് എന്ന് പറയുക. പ്രധാനമായും ഒരു ബിൽഡിങ്ങിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രോയിങ്ങുകളാണ് പ്ലാൻ, സെക്ഷൻ, എലിവേഷൻ. ആദ്യമായി പ്ലാൻ എന്താണെന്ന് നോക്കാം. ടോപ്പ് വ്യൂ ഓഫ് ദ ബിൽഡിംഗ് ഡ്രോൺ ബൈ ടേക്കിംഗ് എ ഹൊറിസോണ്ടൽ സെക്ഷൻ അറ്റ് ദ വിൻഡോ സിൽ ലെവൽ. വിൻഡോ സിൽ ലെവലിൽ ഒരു ബിൽഡിങ്ങിനെ കട്ട് ചെയ്ത് മുകൾ ഭാഗം മാറ്റി മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ഒരു പേപ്പറിലേക്ക് വരയ്ക്കുമ്പോൾ അതിനെ പ്ലാൻ എന്ന് പറയുന്നു. സെക്ഷൻ. ഇറ്റ് ഈസ് ദ ഫ്രണ്ട് വ്യൂ ഓഫ് ദ ബിൽഡിംഗ് ഡ്രോൺ ആഫ്റ്റർ ടേക്കിംഗ് എ വെർട്ടിക്കൽ സെക്ഷൻ. ഒരു വെർട്ടിക്കൽ സെക്ഷൻ എടുത്ത് ഒരു പോർഷൻ മാറ്റിക്കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ഷീറ്റിലേക്ക് വരയ്ക്കുമ്പോൾ അതിന് സെക്ഷൻ എന്ന് പറയുന്നു. എലിവേഷൻ. ദ ഫ്രണ്ട് വ്യൂ ഓഫ് ദ ബിൽഡിംഗ്. ഒരു ബിൽഡിങ്ങിൻ്റെ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ വരച്ചെടുക്കുമ്പോൾ അതിന് എലിവേഷൻ എന്ന് പറയുന്നു. ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്നതിനുള്ള പെർമിറ്റ് ലഭിക്കണമെങ്കിൽ ഈ 3 ഡ്രോയിങ്ങും അത്യാവശ്യമാണ്. അടുത്തതായി നമുക്ക് ചില ബിൽഡിംഗ് ഡ്രോയിങ്ങുകളെ പരിചയപ്പെടാം. ഇത് ഒരു സിംഗിൾ റൂം ബിൽഡിങ്ങിൻ്റെ ഡ്രോയിങ് ഷീറ്റാണ്. ഇതിൽ പ്ലാൻ, സെക്ഷൻ, എലിവേഷൻ എന്നിവ ഈ ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏതേത് ഭാഗങ്ങളിലാണ് വരച്ചിരിക്കുന്നത് എന്ന് കാണുക. പ്ലാനിൽ നോക്കിക്കഴിഞ്ഞാൽ ആ റൂമിൻ്റെ നീളം, വീതി, വാൾ തിക്നെസ്, ഡോർ, വിൻഡോ ഇവയുടെ സ്ഥാനം എന്നിവ മനസ്സിലാക്കാം. ഈ കാണിച്ചിരിക്കുന്ന സെക്ഷനിലൂടെ ബിൽഡിങ്ങിനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കാണുന്ന വ്യൂ വരയ്ക്കുന്നതാണ് അതിൻ്റെ സെക്ഷൻ ഡ്രോയിങ്. സെക്ഷൻ ഡ്രോയിങ് നോക്കിക്കഴിഞ്ഞാൽ
ഫൗണ്ടേഷൻ ഡീറ്റെയിൽസ്, ഫ്ലോർ ഡീറ്റെയിൽസ്, വാൾ തിക്നെസ്, ലിൻഡൽ തിക്നെസ്, സൺഷെയ്ഡ് പ്രൊജക്ഷൻ, റൂഫ് തിക്നെസ് എന്നീ ഡയമെൻഷനുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ഈ കെട്ടിടം പണിതീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ കാണിക്കുന്നതാണ് എലിവേഷൻ എന്നുള്ള ഡ്രോയിങ്. ഇതുകൂടാതെ സെക്ഷന് താഴെയായി കാണിച്ചിരിക്കുന്ന ലെജൻഡ് ഏരിയയിൽ ഈ കെട്ടിടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡോർ, വിൻഡോ എന്നിവയുടെ ഡയമെൻഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ഒരു ഡ്രോയിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്ന മെഷർമെൻറ്റ്സ് എല്ലാം ഏത് യൂണിറ്റിലാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് ഈ ലെജൻഡിൽ തന്നെ ഓൾ ഡയമെൻഷൻസ് ആർ ഇൻ മില്ലിമീറ്റർ അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ എന്ന് എഴുതിയിരിക്കും. ഇത് ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ അഥവാ വീടിൻ്റെ ഡ്രോയിങ് ആണ്. ഇതിൽ പ്ലാൻ, സെക്ഷൻ, എലിവേഷൻ ഇവ കാണുക. പ്ലാനിൽ നോക്കിക്കഴിഞ്ഞാൽ റൂം അറേഞ്ച്മെൻറ്റ്സ്, റൂം സൈസ്, ഡോർ, വിൻഡോയുടെ സ്ഥാനം എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കാം. സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ഡീറ്റെയിൽസ്, ഫ്ലോർ ഡീറ്റെയിൽസ്, റൂം ഹൈറ്റ് തുടങ്ങിയ എല്ലാ വെർട്ടിക്കൽ ഡയമെൻഷൻസും സെക്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രണ്ട് വ്യൂ കാണിക്കുന്നതാണ് എലിവേഷൻ. ഇതുകൂടാതെ ഈ ഡ്രോയിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡോർ, വിൻഡോ തുടങ്ങിയവയുടെ സൈസ് ഈ ടേബിളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലംബിംഗ് ഡ്രോയിങ് റെഡിയാക്കണമെങ്കിൽ ഇതിൻ്റെ പ്ലാനും സെക്ഷനും അത്യാവശ്യമാണ്. നെക്സ്റ്റ് ഈസ് plumbing drawing or plumbing layout. It is a drawing which gives the details of the system of pipes and fittings carrying fresh water and used water in a building. ഒരു ബിൽഡിങ്ങിലേക്ക് ഫ്രഷ് വാട്ടർ എത്തിക്കുന്നതിനുള്ള പൈപ്പുകളും അനുബന്ധ ഫിറ്റിങ്ങുകളും അതുപോലെ വേസ്റ്റ് വാട്ടറിനെ പുറന്തള്ളുന്നതിനുള്ള പൈപ്പുകളുടെയും ഫിറ്റിങ്ങുകളുടെയും അറേഞ്ച്മെൻറ്റ്സ് കാണിക്കുന്ന ഡ്രോയിങ് ആണ് പ്ലംബിംഗ് ഡ്രോയിങ് അഥവാ പ്ലംബിംഗ് ലേഔട്ട്. ഒരു പ്ലംബിംഗ് ഡ്രോയിങ് വരയ്ക്കുന്നതിനും അല്ലെങ്കിൽ ഒരു പ്ലംബിംഗ് ഡ്രോയിങ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നതിനും പ്ലംബിംഗ് സിമ്പിൾസിനെ കുറിച്ചുള്ള അറിവ് അത്യാവശ്യമാണ്. നിങ്ങൾ 1ാം വർഷ ക്ലാസ്സുകളിൽ പഠിച്ച വിവിധ സിമ്പലുകൾ ഈ അവസരത്തിൽ ഓർത്തു നോക്കുക. ഇതിൽ വിവിധ പൈപ്പ് ഫിറ്റിങ്ങുകളുടെയും ഷവർ ഹെഡ്, ബാത്ത് ടബ്, ക്ലോസറ്റ്, വാഷ് ബേസിൻ എന്നിവയുടെയും സിമ്പലുകൾ കാണിച്ചിരിക്കുന്നത് മനസ്സിലാക്കുക. ഇത് ഒരു വീടിൻ്റെ പ്ലംബിംഗ് ഡ്രോയിങ് ആണ്. ഇതിൽ വിവിധ സാനിറ്ററി ഫിക്ചേഴ്സിനെയും അനുബന്ധ ഫിറ്റിങ്ങുകളെയും പ്ലംബിംഗ് സിമ്പലുകൾ ഉപയോഗിച്ചും അതിലേക്കുള്ള പൈപ്പുകളെ വിവിധ നിറങ്ങളിലും അടയാളപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ചുവന്ന നിറത്തിലുള്ള പൈപ്പുകൾ ചൂടുവെള്ളം ക്യാരി ചെയ്യുന്ന പൈപ്പുകളെ സൂചിപ്പിക്കുന്നു. അതുപോലെ നീല നിറത്തിലുള്ള പൈപ്പുകൾ തണുത്ത വെള്ളം ക്യാരി ചെയ്യുന്നവയാണ്. മിക്സർ ടാപ്പുകളിലേക്ക്, അതായത് ചൂടുവെള്ളവും തണുത്ത വെള്ളവും മിക്സ് ചെയ്യുന്നതിനുള്ള മിക്സർ ടാപ്പുകളിലേക്ക് ഈ 2 കണക്ഷനുകളും പോയിരിക്കുന്നതായി കാണാം. അതുകൂടാതെ വേസ്റ്റ് വാട്ടർ ക്യാരി ചെയ്യുന്ന പൈപ്പുകളെ വേറൊരു നിറത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഇതുപോലെ ഒരു പ്ലംബിംഗ് ലേഔട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വിവിധ സാനിറ്ററി ഫിക്ചേഴ്സിനെയും ഫിറ്റിങ്ങുകളെയും അതിലുള്ള പൈപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഇത് ഒരു പ്ലംബിംഗ് ഡ്രോയിങ്ങിൻ്റെ 3 ഡയമെൻഷണൽ വ്യൂ ആണ്. ബാത്ത് ടബ്, വാട്ടർ ക്ലോസറ്റ്, സിങ്ക്, വാഷിംഗ് മെഷീൻ, വാട്ടർ ഹീറ്റർ മുതലായ ഫിക്ചേഴ്സുകളെയും അതിലേക്കുള്ള പൈപ്പ് കണക്ഷനുകളെയും കാണിച്ചിരിക്കുന്നു. മുൻപ് പറഞ്ഞതുപോലെ റെഡ് കളർ പൈപ്പുകൾ ഹോട്ട് വാട്ടർ ക്യാരി ചെയ്യുന്നവയും ബ്ലൂ കളർ പൈപ്പുകൾ കോൾഡ് വാട്ടർ ക്യാരി ചെയ്യുന്നവയുമാണ്. അതുകൂടാതെ വേസ്റ്റ് വാട്ടർ ക്യാരി ചെയ്യുന്ന പൈപ്പുകളെയാണ് ഓറഞ്ച് നിറത്തിൽ കാണിച്ചിരിക്കുന്നത്. വേസ്റ്റ് വാട്ടർ ക്യാരി ചെയ്ത് സിവറിലേക്ക് എത്തിക്കുന്ന ആ പൈപ്പ് സിസ്റ്റത്തിനാണ് സിവറേജ് സിസ്റ്റം എന്ന് പറയുക. അതുകൂടാതെ ട്രാപ്പുകളിലെല്ലാം വാട്ടർ സീല് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി പ്രോപ്പറായി വെന്റിലേഷൻ നൽകുന്നതിന് വെൻറ്റ് പൈപ്പുകളെയും കാണിച്ചിരിക്കുന്നു. ഇത് വേറൊരു പ്ലംബിംഗ് ലേഔട്ടാണ്. ഈ വീട്ടിലേക്ക് സിറ്റി മെയിൻസിൽ നിന്നുമാണ് വാട്ടർ കണക്ഷൻ എടുത്തിരിക്കുന്നത്. സിറ്റി മെയിൻസിൽ നിന്നുമുള്ള കണക്ഷൻ വാട്ടർ മീറ്ററിലൂടെയാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. വെള്ളത്തിൻ്റെ ഉപഭോഗം അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വാട്ടർ മീറ്റർ. ഇതുകൂടാതെ മുൻപ് പറഞ്ഞതുപോലെ റെഡ് കളർ പൈപ്പുകൾ ഹോട്ട് വാട്ടർ ക്യാരി ചെയ്യുന്നവയും മഞ്ഞ നിറത്തിലുള്ള പൈപ്പുകൾ ട്രാപ്പുകളിലെ വാട്ടർ സീല് സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകുന്ന പൈപ്പുകളുമാണ്.
വേസ്റ്റ് വാട്ടർ ക്യാരി ചെയ്യുന്ന പച്ച നിറത്തിലുള്ള പൈപ്പുകൾ എല്ലായ്പ്പോഴും ഫ്രഷ് വാട്ടർ ക്യാരി ചെയ്യുന്ന നീല നിറത്തിലുള്ള പൈപ്പിന് താഴെയായിട്ടാണ് നൽകുക. ഫ്രഷ് വാട്ടറും വേസ്റ്റ് വാട്ടറും കൂടിക്കലരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ചിത്രം നോക്കി വിവിധ ബിൽഡിംഗ് കമ്പോണൻറ്റുകളിൽ വരുന്ന സാനിറ്ററി ഫിക്സ്ചേഴ്സ് നോക്കി മനസ്സിലാക്കുക. ഒരു സാധാരണ വീടിൻ്റെ ഏകദേശ മെഷർമെൻറ്റ്സ് കൂടി നമുക്ക് നോക്കാം. ഫൗണ്ടേഷൻ സൈസ് 60x60 സെൻറ്റിമീറ്റർ, 60 സെൻറ്റിമീറ്റർ വീതി, അതുപോലെ 60 സെൻറ്റിമീറ്റർ ആഴം. പ്ലിന്ത് സൈസ് 45x45 സെൻറ്റിമീറ്റർ. ബ്രിക്ക് വാൾ ഉപയോഗിച്ചുള്ള ചുമരാണെങ്കിൽ അതിൻ്റെ തിക്നെസ് 20 സെൻറ്റിമീറ്റർ ആണ്. വിൻഡോ സിൽ ലെവൽ 60 സെൻറ്റിമീറ്റർ. ലിൻഡൽ ലെവൽ 210 സെൻറ്റിമീറ്റർ. റൂം ഹൈറ്റ് 300 സെൻറ്റിമീറ്റർ. ബിൽഡിങ്ങിൻ്റെ ടൈപ്പ് അനുസരിച്ച് ഈ ഡയമെൻഷൻസിൽ വ്യത്യാസം വരുന്നതാണ്. ഇത് ഒരു ബിൽഡിങ്ങിൻ്റെ വിവിധ ലെവലുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. ഇതിൽ നോക്കി ഗ്രൗണ്ട് ലെവൽ, സിൽ ലെവൽ, ലിൻഡൽ ലെവൽ, റൂഫ് ലെവൽ എന്നിവ മനസ്സിലാക്കുക. ഇത് ഒരു ടോയ്ലറ്റിൻ്റെ ലേഔട്ടാണ്. ഇതിൽ വാട്ടർ ക്ലോസറ്റ്, വാഷ് ബേസിൻ എന്നിവയുടെ സ്ഥാനവും തറനിരപ്പിൽ നിന്നുള്ള ഉയരം, ചുമരിൽ നിന്നുള്ള വാട്ടർ ക്ലോസറ്റിൻ്റെ അകലം എന്നീ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി വയ്ക്കുക. ഇതും ഒരു A4 ഷീറ്റിൽ വരച്ച പോർട്ട്ഫോളിയോ ഫയലിൽ വെക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്കുള്ള ആക്ടിവിറ്റീസാണ്. ആദ്യത്തെ ആക്ടിവിറ്റി ബിൽഡിംഗ് കമ്പോണൻറ്റുകളെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്രോസ് വേർഡ് പസിലാണ്. ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള വാക്കുകൾ കണ്ടെത്തി ക്രോസ് വേർഡ് സോൾവ് ചെയ്യുക. രണ്ടാമത്തേത് ഒരു വേർഡ് ജമ്പിളാണ്. നിങ്ങൾ പരിചയപ്പെട്ട ബിൽഡിങ്ങുമായി റിലേറ്റ് ചെയ്ത 7 വാക്കുകൾ ഇതിൽ നിന്നും കണ്ടെത്തി അടയാളപ്പെടുത്തുക. മൂന്നാമത്തെ ആക്ടിവിറ്റി ഡ്രോ ദി വെർട്ടിക്കൽ സെക്ഷൻ ഓഫ് എ വാൾ ആൻഡ് ലേബൽ ദി പാർട്സ്. നാലാമത്തെ ആക്ടിവിറ്റി ഡ്രോ ദി ലേഔട്ട് ഓഫ് എ ടോയ്ലറ്റ് ആൻഡ് മാർക്ക് ദി ഡയമെൻഷൻസ്. ഫിഫ്ത്ത് വൺ ലിസ്റ്റ് ഔട്ട് ദി പ്ലംബിംഗ് ഫിക്ചേഴ്സ് ആൻഡ് ദി നെയിം ഓഫ് ബിൽഡിംഗ് കമ്പോണൻറ്റ് ടു വിച്ച് ദേ ആർ ഫിക്സ്ഡ്. ഈ 3 ആക്ടിവിറ്റികളും നിങ്ങളൊരു A4 ഷീറ്റിൽ നല്ല ഭംഗിയായി ചെയ്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഫയലിലേക്ക് വയ്ക്കുക. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. യൂണിറ്റ് 3ലെ അടുത്ത ഭാഗം നിങ്ങൾക്ക് അടുത്ത വോള്യത്തിൽ പഠിക്കാം. എല്ലാവരും ആക്ടിവിറ്റീസ് എല്ലാം നന്നായി ചെയ്ത് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. ഇന്നത്തെ ക്ലാസ്സിലുള്ള ഇമേജസ് എടുത്തിരിക്കുന്നത് ഗൂഗിൾ ഇമേജസിൽ നിന്നാണ്. താങ്ക് യു ഓൾ ഫോർ ലിസണിങ് ദി ക്ലാസ്.